ഹരിത ഭംഗിയാമലയാളം ഹൃദയകാന്തിയാമലയാളം മലയാളം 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 സഹ്യനിരകളാൽ മലയാളം കസവു ചാർത്തുമീ മലയാളം നമസ്കാരം. ഇന്ന് കേരള പിറവി ദിനം. കേരളീയരുടെ ഈ സന്തോഷ ദിനത്തിൽ നിർമ്മല ഭവൻ ഹയർ സെക്കൻഡറി സ്കൂളും ഈ ദിനത്തെ വരവേൽക്കുകയാണ്. HS വിഭാഗം കുമാരി നന്ദന എച്ച് നായരുടെ പ്രാർത്ഥനാ ഗാനത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാം. സന്ധ്യയിൽ പൊഴിയും ദ്രുതം ക്ഷണികമെങ്കിലും അനുപമം അഴകിലവയൊരു കിടും പരമജ്ഞാനമേ ദൈവമേ കൈവണങ്ങി നമിപ്പു ഞാൻ പുലരിയിൽ വിരിയും സുമം സന്ധ്യയിൽ പൊഴിയും ദ്രുതം ഉഷസുണർന്നു വിളിക്കയായി ഉണരു മനസ്സേ സാദരം കനലെറിഞ്ഞൊരു രാവൊടുങ്ങി കനിവ് പോലിത പുതുദിനം ഇന്നലെ മഞ്ഞല പോൽ ഉരുകി മറയും ഉദയ ശോഭ ഉടയവൻ ചൊരിയും ശുഭം പുലരിയിൽ വിരിയും സുമം സന്ധ്യയിൽ പൊഴിയും ദ്രുതം ക്ഷണികമെങ്കിലും അനുപമം അഴകിലവയൊരു കിടും പരമജ്ഞാനമേ ദൈവമേ കൈവണങ്ങി നമിപ്പു ഞാൻ കൈവണങ്ങി നമിപ്പു ഞാൻ. ഈ കേരളപ്പിറവി ദിനത്തിൽ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ റെവറൽ ഡോക്ടർ സിസ്റ്റർ മേഴ്സി കുന്നത്തുപുരയുടെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും കേരളപ്പിറവി ദിനത്തിൻ്റെ മംഗളാശംസകൾ. കേരളപ്പിറവി എന്നോർക്കുമ്പോൾ മലയാളം എന്ന ഭാഷയാണ് മനസ്സിലേക്ക് വരുന്നത്. മലയാളം മാതൃഭാഷയായി സ്വീകരിച്ചവരാണ് കേരളീയർ അഥവാ മലയാളികൾ. വളരെയേറെ ആഴവും പരപ്പും ഉയരവുമുള്ള ഒരു സംസ്കാരമാണ് മലയാളത്തിന് ഉള്ളത്. ഉദാഹരണത്തിന്, ആകാശം എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് ഏതാണെന്ന് ചോദിച്ചാൽ നാം എല്ലാവരും പറയും സ്കൈ എന്നാണ്. മലയാളത്തിൽ ഇതിന് മറ്റേത് വാക്കുകളാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഗഗനം, വാനം, മാനം എന്നിങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധത്തിൽ പര്യായ പദങ്ങൾ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും. ഒരു കാര്യത്തെ തന്നെ പല വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കാൻ കഴിയുന്നത്ര സമ്പത്താണ് മലയാള ഭാഷയ്ക്കുള്ളത്. മലയാളം എന്ന് പറയുന്നത് തന്നെ ഒരു സംസ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്നേഹത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും പിന്തുണയുടെയും ഒക്കെ ഒരു നല്ല സംസ്കാരം. അന്യ സംസ്ഥാനക്കാർ ഈ മലയാള ഭാഷ സംസാരിച്ചേക്കാം, എന്നാൽ മലയാളത്തിലെ ഓരോ പദവും ശരിയായ രീതിയിൽ ഉച്ചരിക്കണമെങ്കിൽ അത് മലയാളിക്ക് സാധിക്കൂ. മലയാള ഭാഷ സംസാരിക്കുന്നതിൽ നിന്ന് തന്നെ നമുക്ക് മലയാളിയെ തിരിച്ചറിയാനാവും. 2021 ഒക്ടോബർ മാസത്തിലെ കണക്കനുസരിച്ച് ഏതാണ്ട് 3,53,65,000 പേർ മലയാളികളായുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് സന്തോഷിക്കാം. ഒരു വലിയ ജനസഞ്ചയത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. നല്ലൊരു കെട്ടുറപ്പുള്ള സംസ്കാരത്തിൻ്റെ ഉടമകളായ വലിയൊരു ജനസഞ്ചയത്തിൻ്റെ ഭാഗം. ഇതിൽ നമുക്ക് അഭിമാനിക്കാം. മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, സ്വാർത്ഥതയിലേക്ക് മനുഷ്യ സമൂഹം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ കേരളത്തിൻ്റെ സംസ്കാരത്തെ നമുക്ക് മുറുകെ പിടിക്കാം. സ്നേഹത്തിൻ്റെ, ഔദാര്യത്തിൻ്റെ,
സഹകരണത്തിൻ്റെ സംസ്കാരം. ആ സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി കേരള പ്രവീയുടെ മംഗളങ്ങൾ ആശംസിക്കുന്നു. നന്ദി. മാതൃഭാഷ അഭ്യസിക്കണം, മാതൃഭാഷയിൽ കൂടി വിദ്യാഭ്യാസം ചെയ്യണം. മലയാള ഭാഷാ ദിനമായ ഇന്ന് നമുക്കൊരു കവിത കേട്ടാലോ? കവിതാലാപനത്തിനായി എൽ പി വിഭാഗത്തിൽ നിന്നും ശിവപ്രിയ ഭീജിയെ ക്ഷണിക്കുന്നു. അടുത്തതായി കേരള ചരിത്രത്തെയും സംസ്കാരത്തെയും സാഹിത്യത്തെയും പരിചയപ്പെടുത്തുന്ന ഒരു ഡോക്യുമെന്ററി കാണാം. ശബ്ദവിവരണം നൽകുന്നത് HSS വിഭാഗം കുമാരി അന്ന ജേക്കബ്. ഇന്ന് കേരളപ്പിറവി ദിനം. സഹ്യനും സാഗരത്തിനുമിടയിലെ നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ 65-ാം പിറന്നാൾ ദിനം 1956 നവംബർ 1-നാണ് ഭാഷയുടെ അടിസ്ഥാനത്തിൽ കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ടത്. കേരങ്ങളുടെ നാടായതുകൊണ്ടാണ് കേരളം എന്ന പേര് ലഭിച്ചതെന്നും, അതല്ല ചേരന്മാരുടെ നാടായ ചേരളം പിന്നീട് കേരളമായി മാറിയതെന്നും പല അഭിപ്രായങ്ങളുണ്ട്. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും വിദ്യാഭ്യാസത്തിലും സംസ്കാര മികവിലും പ്രകൃതി രമണീയതയിലും സുഖകരമായ കാലാവസ്ഥയിലും
എന്നും മുൻപന്തിയിൽ തന്നെയാണ് ദൈവത്തിൻ്റെ ഈ സ്വന്തം നാട്. സഹ്യനും സമുദ്രത്തിനുമിടയിൽ പ്രത്യേകമായി സംരക്ഷിക്കപ്പെടുന്ന ഒരു നാടും ജനതയും. കേരളീയത എന്ന മഹത്തായ സംസ്കാരവും മലയാളം എന്ന മാതൃഭാഷയും ഇവിടുത്തെ വൈവിധ്യങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചു നിർത്തുന്നു. ഇന്ന് നാം കാണുന്ന കേരളത്തെ ഐക്യ കേരളമെന്ന ഈ രൂപത്തിലും ഭാവത്തിലും എത്തിച്ചതിൽ ലക്ഷ്യബോധമുള്ള പോരാട്ടങ്ങളുടെയും അനേകരുടെ ത്യാഗങ്ങളുടെയും വലിയ കഥകളുണ്ട്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായി കിടന്നിരുന്ന കേരളത്തെ ഒരൊറ്റ സംസ്ഥാനമായി മാറ്റണമെന്ന ബഹുജന ശബ്ദങ്ങൾ ഉയർന്നു വന്നു. ഇതിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കപ്പെട്ടത് 1921 ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന സമ്മേളനത്തിലാണ്. സഹ്യസാനുശ്രുതി മീട്ടുന്ന സാഗരതിരകൾ തൊട്ടു തലോടുന്ന നമ്മുടെ കേരളം ഇന്ന് ഒരു സംസ്ഥാനമാണ്. ലോകത്തിനാകെ മാതൃക നൽകുന്ന രാജ്യത്തെ പൊതു സാമൂഹിക അവസ്ഥയിൽ നിന്ന് വേറിട്ടുയർന്നു നിൽക്കുന്ന, പുതിയ എന്തിനേയും തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്ന, ഹൃദയവിശാലതയുള്ള ഒരു മാനവിക സംസ്കാരം. സമരസപ്പെട്ട് മുന്നോട്ടു പോകുന്ന ഈ നാനാത്വങ്ങളുടെ ആഘോഷമാണ് നമുക്ക് ഈ കേരളപ്പിറവി. കേരവൃക്ഷങ്ങൾ നൃത്തമാടുന്ന കടൽ തീരങ്ങൾ, സസ്യശ്യാമളമായ മലയോരങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ പരിമളം പരത്തുന്ന മലമടക്കുകൾ, കളകളാരവം പാടുന്ന അരുവികൾ, കാറ്റിനോടൊപ്പം അലയൊലികൾ പരത്തുന്ന കായലോരങ്ങൾ, പച്ചപ്പട്ടുടുത്ത നെൽപ്പാടങ്ങൾ, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഈ കാഴ്ചകൾ ലോകത്തെ മുഴുവൻ ഇവിടേക്ക് ആകർഷിക്കുന്നു. കേവലം പ്രകൃതി ഭംഗി മാത്രമല്ല ഈ കൊച്ചുനാടിൻ്റെ മഹിമ വിളിച്ചോതുന്നത്. പുരാതന കാലം മുതൽ തന്നെ കലാ കായിക സാംസ്കാരിക മേഖലകളിൽ പുകഴ് പറ്റി നിന്നിരുന്നു ഈ കൊച്ചുനാട്. കേരള തനിമ വിളിച്ചോതുന്ന കലാരൂപങ്ങൾ, എഴുത്തുകാർ, കായിക രൂപങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ സ്വന്തമാണ്. പുരോഗതിയുടെ പാതയിൽ വികസനക്കുതിപ്പ് നടത്തുന്ന നമ്മുടെ നാട് മറന്നു പോകുന്ന ഒരു കാർഷിക സംസ്കാരമുണ്ട് നമുക്കിന്ന്. അത് തികച്ചും അന്യം നിന്ന് പോയിരിക്കുന്നു. ആ കാർഷിക സംസ്കാരത്തിൻ്റെ മഹത്വം നമ്മുടെ നാടിൻ്റെ മനോഹാരിതയും ആരോഗ്യവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വേദനിപ്പിക്കുന്ന വസ്തുതയാണ്. ഉണങ്ങി വരണ്ട നെൽപ്പാടങ്ങളിൽ പച്ചപ്പ് പൊതിയുന്ന ഒരു ദിവസത്തിനായി പ്രകൃതി കനിഞ്ഞു നൽകുന്ന കാലാവസ്ഥയിൽ നാം നട്ടുണ്ടാക്കുന്ന പ്രകൃതി വിളകൾ നമ്മെ ഊട്ടുന്ന ഒരു നല്ല നാളേക്കായി തുലാവർഷവും കാലവർഷവും നമ്മുടെ ധാന്യപ്പുരകളെ സമൃദ്ധമാക്കുന്ന ഉത്സവ ദിനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നിർമ്മലാഭവന്റെ കേരളപ്പിറവി ദിനാശംസകൾ. ലളിതഗാനങ്ങൾക്ക് ഇത്രയേറെ പ്രചാരം ലഭിച്ചത് ആകാശവാണിയിലൂടെയാണ്. മലയാളികൾ ഇന്നും മൂളി നടക്കുന്ന പല ലളിതഗാനങ്ങളുമുണ്ട്. അടുത്തതായി ഒരു ലളിതഗാനം കേട്ടാലോ? അതിനായി യു പി വിഭാഗത്തിൽ നിന്നും അനശ്വര ബി എസിനെ ക്ഷണിക്കുന്നു. തിങ്ങി വിളങ്ങും ഇളനീർ കുടയിൽ ഇളവേലില്ലേൻ മലയാളം, നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായൻ മലയാളം. തെക്കൻ കാറ്റിലാടി മൗനവീണ മീട്ടി പൂമരങ്ങൾ പുൽകി കൂതലം തഴുകി നിന്നു വിരയും കാവിൽ ഹരിതഭാവലാസ്യം. തിങ്ങി വിളങ്ങും ഇളനീർ കുടയിൽ ഇളവേലില്ലേൻ മലയാളം, നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായൻ മലയാളം. വയലുകളിൽ പൊൻകതിർ വിളയും മലയാളം, കരയിൽ നിറകുട കണമൊരുക്കും മലയാളം, അരുവീരസ പരിതലമുണരും മലയാളം, തവകര വിരുതിൻ ചാരുത മലയാളം, മരതകമണിയും ഹരിതലമണയും രാഗാത്ര സ്വരചതിയായി നയനമിതറിയും അനുപമ നടനും താളത്തിൽ തകതിമിയായി ഇന്നും എന്നിൽ വാഴും മലയാളം. ഈ തനുവിൽ എന്നും വാഴും മലയാളം. തിങ്ങി വിളങ്ങും ഇള
മഴനീർക്കുടയിൽ ഇളവേലില്ലെൻ മലയാളൻ നന്മകൾ വിളയും നരുതേനൊഴുകും പുതുമലരായിൻ മലയാളം നിറപകിട്ട് തകതിമിയാടും മലയാളം തിരുവാതിരത കൃതിയിലാടും മലയാളം വനമുദ്രകൾ മരതകമിരിയും മലയാളം തുഴയോ തുഴതാളമുണർത്തും മലയാളം തലമുറ പകരും അമൃതിൻ ഗുണവും മനം പാടും രുചികളുമായി മഴവിൽ അഴകും പനമിതിൽ പകരും നിറമാർന്നീ നിമിഷവുമായി തരയിലെന്റെ അമ്മ മലയാളം എൻ അകം നിറയും നന്മ മലയാളം തിങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലില്ലെൻ മലയാളം നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായിൻ മലയാളം തെക്കൻ കാറ്റിലാടേ മൗനവീണമീട്ടേ പൂമരങ്ങൾ പുൽകി ഭൂതലം തഴുകി നിന്നിൽ നിന്നു വിരിയും കാവിൽ ഹരിതഭാവലാസ്യം തിങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലില്ലെൻ മലയാളം നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായിൻ മലയാളം പ്രസംഗം ഒരു കലയാണ്. വിട്ടികൾ സംസാരിക്കുന്നു, മഹാന്മാർ പ്രസംഗിക്കുന്നു. ഇനി ഒരു പ്രസംഗം കേൾക്കാം. അതിനായി HS വിഭാഗത്തിൽ നിന്നും സംഗീത എൽ സുനിലിനെ ക്ഷണിക്കുന്നു. നമസ്കാരം. കേരള ദേശം എന്ന കസവുകൊടിക്ക് കീഴിൽ നമ്മൾ കേരളീയരായി മാറിയതിന്റെ 65th വാർഷികമാണ് നവംബർ 1 നമ്മൾ ആഘോഷിക്കുന്നത്. മലനാടും ഇടനാടും തീരപ്രദേശവും ചേർന്ന കേരളം വിദേശികളുടെ പരദീസയാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങളിൽ മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ ഇങ്ങനെ മലയാളം മുഖ്യഭാഷയായ പ്രദേശങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് 1956 നവംബർ 1 കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചു. കേരള ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യത്തിൽ വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ ക്ഷത്രിയ നിഗ്രഹം കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി തന്റെ ആയുധമായ പരശു കൊണ്ട് സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത പ്രദേശമാണ് കേരളം. കേരളീയരുടെ പൊതു വ്യവഹാര ഭാഷ ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽപ്പെട്ട മലയാളമാണ്. കേരളപ്പിറവി ദിനമായ നവംബർ 1 മലയാള ദിനമായി ആഘോഷിക്കുന്നു. പ്രകൃതിക്ഷോഭ ഭയത്തിലും കൊറോണ ഭീതിയിലും ജീവിതം തള്ളി നീക്കുകയാണ് ഇന്ന് ഓരോ കേരളീയരും. മനുഷ്യജന്മങ്ങളെ കാർന്നു തിന്നുന്ന കൊറോണയിൽ നിന്നും നമ്മൾ ഓരോരുത്തരും മുക്തരാകുമെന്ന പ്രത്യാശയോടെ മുഴുവൻ കേരളീയർക്കും 65 മംഗളങ്ങൾ. ഇവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ഭാഷയിൽ ഉണ്ടായ പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. നാടൻ പാട്ടുകൾ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയും സംസ്കാരത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അടുത്തതായി HS വിഭാഗം അവതരിപ്പിക്കുന്ന നാടൻ പാട്ടിലേക്ക് പോകാം. അതിനായി ഹൃദയ അനിൽകുമാറിനെ ക്ഷണിക്കുന്നു. കറുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളുമൂത്തേ കർക്കിടകത്തേ വരെ ചികിതക്കത്തെ
പൊന്നമ്പലമുറ്റത്ത് വിരിയുന്നു തെളിയുന്നു അലിഞ്ഞലിഞ്ഞ മുലഞ്ഞ മായുന്നു മാനത്തൊരു മയിലാട്ടം പീലിത്തിരുമുടിയാട്ടം ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞ മൊഴിഞ്ഞുമായുന്നു മനസ്സാകി നനഞ്ഞല്ലോ തീ കാഞ്ഞു കിടന്നല്ലോ ഒഴിയുന്നീ വഴിയുന്നു അടിഞ്ഞു ഞങ്ങൾ തളർന്നുറങ്ങുന്നു കൈരളിയുടെ മഹത്വം ഉയർത്തി കാണിക്കുന്നതിൽ നൃത്തരൂപങ്ങൾക്ക് വളരെ വലിയ പങ്കുണ്ട്. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ എനർജി ഏകാൻ ഇനിയൊരു നൃത്തം ആസ്വദിച്ചാലോ? അടുത്തതായി HS HSS വിഭാഗം അവതരിപ്പിക്കുന്ന സംഘനൃത്തമാണ്. അതിനായി കീർത്തന, കൃഷ്ണ, ദേവിപ്രിയ, ദേവി അഞ്ജന, നിഖിത എന്നിവരെ ക്ഷണിക്കുന്നു. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഹരിതഭംഗികളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമാ. ഹരിതഭംഗികളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമാ. നാട്ടിലാകെ നടമാടിടും നിതാ പാട്ടുകാരികൾ ചോലകൾ. ഓ ശ്യാമകേര കേദാരമേ, ശ്യാമകേര കേദാരമേ. ശാന്തി നിലയമായി വിൽഗതി,
ശാന്തി നിലയമായി വൽഗതി, ശാന്തി നിലയമായി വൽഗതി, ശാന്തി നിലയമായി വൽഗതി. സത്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം, നീലസാഗരം അതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓദിസ്വനം കളനിസ്വനം. സത്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം, നീലസാഗരം അതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. സത്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം, നീലസാഗരം അതിന്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. കഥയ്ക്കും കവിതയ്ക്കും ആധാരം. അതിൽ ചിലത് നമ്മെ സന്തോഷിപ്പിച്ചേക്കാം, എന്നാൽ മറ്റു ചിലത് അഗാധമായ ദുഃഖത്തിലാഴ്ത്തിയേക്കാം. മലയാളികൾ നെഞ്ചോട് ചേർത്ത് പല കവിതകളുമുണ്ട്. ഇനി ഒരു കവിത കേട്ടാലോ? അതിനായി HS വിഭാഗത്തിൽ നിന്നും കുമാരി കാവ്യ എം കുമാറിനെ ക്ഷണിക്കുന്നു. നമസ്കാരം. മഹാകവി ചങ്കമ്പുഴ കൃഷ്ണപിള്ളയുടെ കാവ്യ നർത്തകി എന്ന കവിത. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകും ഉടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകുരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിഭൂഷയവാവും ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂഷയവാവും ഇടചേർന്ന ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി ഇടചേർന്ന ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി അപ്സരോരമണികൾ കൈമണികൾ കൊട്ടി അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി അപ്സരോരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കും ആ മധുര സ്വരവീജികൾ തന്നിൽ വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കും ആ
തവ തലമുടിയിൽ നിന്നൊരു താരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും തവ തലമുടിയിൽ നിന്നൊരു താരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും പോവുന്നു നിന്ദ്രത്തം നിർത്തി നീ ദേവി പോവല്ലേ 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 ദേവി പോവുന്നു നിന്ദ്രത്തം നിർത്തി നീ ദേവി പോവല്ലേ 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 ദേവി നന്ദി നമസ്കാരം ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ കുറിച്ച് എത്രയോ ഗാനങ്ങൾ ഇന്നും മലയാളികൾ മൂളി നടക്കുന്നു ഇനി കാതുകൾക്ക് ഇമ്പമേകുന്ന ഒരു ഗാനം കേട്ടാലോ അതിനായി HSS വിഭാഗത്തിൽ നിന്നും ആർച്ച ആർജയനെ ക്ഷണിക്കുന്നു എല്ലാവർക്കും കേരളപ്പിറവി ദിന ആശംസകൾ നേർന്നുകൊണ്ട് കവടിയാർ നിർമ്മല